കൊച്ചിയിൽ പണ്ടുകാലത്ത് പഞ്ഞിക്കിടാന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ ശിവൻകുട്ടിക്ക്? ബോട്ട് ജെട്ടിയിലടക്കുമ്പോൾ പലക തട്ടി പൊട്ടിപ്പോകാതിരിക്കാനുള്ള ഒരു പഴയ ഏർപ്പാടാ. റബ്ബറും ടയറൊക്കെ വരുന്നതിന് കുറേ മുമ്പാ. നല്ല കട്ടപ്പഞ്ഞി പലകയമ അങ്ങോട്ട് അടിച്ചടിച്ചടിച്ചടിച്ച് അങ്ങോട്ട് പതിപ്പിക്കും. പഞ്ഞി ഏതാണ് പലക ഏതാണെന്ന് കണ്ടാൽ മനസ്സിലാകരുത്. ഈ സംശയങ്ങളൊക്കെ പൈലിച്ചേട്ടായുടെയും അലിക്കാടേയും കുഴിയിൽ മണ്ണ് വാരിയിടുന്നതിന് മുമ്പെങ്കിലും നിങ്ങളൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ കുടുംബത്തിലൊരാളുടെ എണ്ണം കുറച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോൾ കുറക്കണവരുടെ എണ്ണം കൂടും. ആ ജാമ്പിക്കോ. എൻ്റെ പേര് ബക്കർമാള. 25 കൊല്ലം മുമ്പുള്ള ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. നമുക്കാണ് ഭീഷ്മപർവ്വത്തിലെ ചില ഡയലോഗുകൾ കൂട്ടിയിണക്കി ഞാൻ അനുകരിച്ചു നോക്കിയതാണ്. ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. താങ്ക് യു. കൊച്ചിയിൽ പണ്ടുകാലത്ത് പഞ്ഞിക്കിടാന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ ശിവൻകുട്ടിക്ക്? ബോട്ട് ജെട്ടിയിലടക്കുമ്പോൾ പലക തട്ടി പൊട്ടിപ്പോകാതിരിക്കാനുള്ള ഒരു പഴയ ഏർപ്പാടാ. റബ്ബറും ടയറൊക്കെ വരുന്നതിന് കുറേ മുമ്പാ. നല്ല കട്ടപ്പഞ്ഞി പലകയമ അങ്ങോട്ട് അടിച്ചടിച്ചടിച്ചടിച്ച് അങ്ങോട്ട് പതിപ്പിക്കും. പഞ്ഞി ഏതാണ് പലക ഏതാണെന്ന് കണ്ടാൽ മനസ്സിലാകരുത്. ഈ സംശയങ്ങളൊക്കെ പൈലിച്ചേട്ടായുടെയും അലിക്കാടേയും കുഴിയിൽ മണ്ണ് വാരിയിടുന്നതിന് മുമ്പെങ്കിലും നിങ്ങളൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ കുടുംബത്തിലൊരാളുടെ എണ്ണം കുറച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോൾ കുറക്കണവരുടെ എണ്ണം കൂടും. ആ ജാമ്പിക്കോ.